ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് തമ്പിനെയിൽ കണ്ടിട്ടുണ്ടാകുമല്ലോ, അതായത് ബോട്ടിൽ ഗ്രാഫ്റ്റ് ആണ്. ഞങ്ങളിവിടെ ചെയ്യാൻ പോകുന്നത് ബിയർ ബോട്ടിൽ കൊണ്ടുള്ള ഗ്രാഫ്റ്റ് ആണ്. അപ്പോൾ ഇതിന് പെയിൻറ്റിങ്ങോ മറ്റോ കാര്യങ്ങളൊന്നും ആവശ്യമില്ലാതെ വെറും പേപ്പറും പശയും കൊണ്ട് മാത്രമാണ്. അതൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ വീടുകളിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ വെറും 5 മിനിറ്റ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കാവുന്നത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ നല്ല രൂപത്തിൽ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് വീഡിയോയെക്കുറിച്ച് വല്ല സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഐ ഡി കൊടുത്തിട്ടുണ്ട്. അതിൽ വന്നിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തി നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പോഴാണ് നമ്മുടെ ഞങ്ങളയക്കുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അതാ സമയം ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിൽ പോകാം. സ്റ്റാർട്ട്. അപ്പോൾ നമ്മുടെ ക്രാഫ്റ്റിന് ആവശ്യമായിട്ടുള്ള രണ്ട് ബോട്ടിലാണിത്. അപ്പോൾ നമ്മളിത് നല്ല ക്ലീൻ ആയിട്ട് വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്നാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പിന്നെ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. ഇപ്പോൾ എല്ലാവരും പെയിൻറ്റിലാണ്. നമ്മളിത് കളർ പേപ്പറിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ കീറെടുക്കാൻ നോക്കാം. അപ്പോൾ ക്രാഫ്റ്റിന് ആവശ്യമുള്ള പേപ്പറൊക്കെ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെടുത്ത കളർ പേപ്പറാണ്. നിങ്ങളുടെ കയ്യിൽ കളർ പേപ്പർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് A4 ഷീറ്റ് വാങ്ങിയിട്ട് കളർ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ കർവ് ഇത് കീറിയെടുക്കാൻ നോക്കുക. അതാണ് ബെറ്റർ, നല്ലത്. അപ്പോൾ പേപ്പർ കീറിയെടുക്കുന്ന പരിപാടി ഏകദേശം സെറ്റായി എന്ന് പറയാം. നമുക്കൊരു കണക്കുണ്ടാവുമല്ലോ, ഇപ്പോൾ ഒരു ബോട്ടിൽ ആർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം എത്ര പേപ്പർ വരുന്നു. അപ്പോൾ അത്ര ഞങ്ങൾ എടുത്തിട്ടുള്ളൂ, എണ്ണയൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ നെക്സ്റ്റ് പണി എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ആരോഗ്യം ഒന്ന് ജസ്റ്റ് കത്തിക്കുക. അതായത് ആ ഡാർക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുട്ടികളൊക്കെ ആണ് ചെയ്യുന്നതെങ്കിൽ അമ്മേൻ്റെ അച്ഛൻ്റെ ഒക്കെ പ്രസൻറ്റിൽ ചെയ്യുക. നിങ്ങൾ നിങ്ങളെ സ്വന്തം ചേർന്ന് ചെയ്യരുത്. അപ്പോൾ വീഡിയോ കാണുന്ന പോലെ കൈകൊണ്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അത്ര റിസ്ക് ഉള്ള കാര്യമൊന്നുമില്ല. അത്ര ചൂടും കാര്യങ്ങളൊന്നും ഏൽക്കുന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ ചെയ്യാം. അപ്പോൾ ആരൊക്കെ കത്ത് ചെയ്യുമ്പോൾ ഏകദേശം ഇങ്ങനെ കിട്ടും. അപ്പോൾ ഇതേപോലെ എല്ലാ പേപ്പറും ചെയ്തെടുക്കാൻ ഞങ്ങൾ ആ ഭാഗം സ്കിപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ ആ കർവ് ചെയ്തെടുക്കുന്ന ആ തീ കൊണ്ട് ചെയ്യുന്ന പരിപാടി ഏകദേശം കഴിഞ്ഞു. എല്ലാ പേപ്പറും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗമൊക്കെ ഞങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് പേപ്പറാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് പണി എന്ന് പറഞ്ഞാൽ നമുക്ക് പശ ഒട്ടിക്കലാണ്. അതിനൊരു ബൗൾ എടുത്തിട്ടുണ്ട്, അതിലേക്ക് 2 ടീസ്പൂൺ പശ. അത് നമ്മൾ കണക്കൊന്നും നോക്കുന്നില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ 2 ടീസ്പൂൺ പശ എടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ വെള്ളം എന്നാണ് കണക്ക്. അപ്പോൾ അതേപോലെ ചെയ്തെടുക്കുക. കാരണം എന്താ വെച്ചാൽ പശക്കൊരു പശ ഒന്ന് ലൂസാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന പോലെ 2 ടീസ്പൂൺ പശ, 1 ടീസ്പൂൺ വെള്ളം എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പശ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നമ്മൾ ബോട്ടിൽ അടിച്ചു കൊടുക്കലാണ്. ബോട്ടിൽ അടിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, മുഴുവനായിട്ടും അടിച്ചു കൊടുക്കരുത്. വീഡിയോ കാണുന്ന പോലെ നമ്മൾ പേപ്പർ ഒട്ടിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രം അടിക്കുക, എന്നിട്ട് പേപ്പർ ഒട്ടിച്ചു കൊടുക്കുക. കാരണം പശ ഉണങ്ങി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് പേപ്പർ ഒട്ടിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രം അടിച്ചു കൊടുത്തതിന് ശേഷം മാത്രം പേപ്പർ ഒട്ടിക്കുക. പിന്നെ ഇടയിൽ ഗ്യാപ്പ് വരാതെ സൂക്ഷിക്കണം. ഗ്യാപ്പ് വരുമ്പോൾ ബോറായിരിക്കും കാണാൻ. അപ്പോൾ ഗ്യാപ്പ് വരാതെ സൂക്ഷിക്കുക, നന്നായിട്ട് ചെയ്യുക. അപ്പോൾ പേപ്പർ ഒട്ടിക്കുന്ന പരിപാടി ഏകദേശം കഴിഞ്ഞു എന്ന് പറയാം. ഇനി നെക്സ്റ്റ് പണി എന്തെന്ന് പറഞ്ഞാൽ ഈ ബോട്ടിൽ
ഒന്ന് പശ വെച്ചിട്ട് ഒന്ന് മൊത്തത്തിൽ ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോഴേ ഒരു വാട്ടർ പ്രൂഫ് ക്വാളിറ്റി ഒക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മൊത്തത്തിൽ ഒന്ന് ബോട്ടിലിൽ രണ്ട് പ്രാവശ്യം അടിച്ചു കൊടുക്കുക. അതുമാത്രമല്ല, നമ്മൾ അടർന്ന് നിൽക്കുന്ന പേപ്പറൊക്കെ ഉണ്ടാകും, അതൊക്കെ ശരിക്കും ഒട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി ഇതൊന്ന് ഉണക്കാൻ വെക്കണം. നന്നായിട്ട് ഉണങ്ങിയാലാണ് ഇതിൻ്റെ ഒരു വാട്ടർ പ്രൂഫ് ക്വാളിറ്റി കിട്ടുള്ളൂ. അപ്പോൾ ഉണങ്ങി സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.